നവകേരള സദസ് ജനങ്ങളുടെ പരാതി സ്വീകരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാനും അതുവഴി സർക്കാരിന്റെ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യാനും വേണ്ടി ഒരുക്കുന്ന ഒരു വേദി. അതായിരുന്നു നവകേരള സദസ് തുടങ്ങുന്നതിന് മുൻപ് അതിനെക്കുറിച്ചുണ്ടായിരുന്ന ഒരു ചിത്രം. പക്ഷേ സദസ് തുടങ്ങിയതിനു ശേഷം കാണാനായത് അതൊന്നുമല്ല. അവിടെ ജനങ്ങൾക്കോ ജനങ്ങളുടെ പരാതികൾക്കോ ഒന്നുമല്ല സ്ഥാനം. പൗരപ്രമുഖർക്കാണ് അവിടെ സ്ഥാനം. പൗരപ്രമുഖരുടെ ചോദ്യങ്ങൾക്കാണ് മറുപടി ഉണ്ടായിരുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ പൗരപ്രമുഖരെ സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ച് നടത്തിയാൽ മതിയായിരുന്നല്ലോ ഈ പരിപാടി. വെറുതെ കൊട്ടിഘോഷിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. മുഖ്യമന്ത്രി മന്ത്രിമാര് സഞ്ചരിക്കുന്ന നവകേരള സദസ്സിന്റെ ബസ് പോകുന്ന റോഡുകളിൽ ചില മാറ്റങ്ങളൊക്കെ കാണുകയുണ്ടായി. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിലെ ചെറിയ കുഴികൾ പോലും അടച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഉദ്യോഗസ്ഥർക്ക് ഇതൊന്നും പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ ആവശ്യം ജനങ്ങളുടേതായിരിക്കരുത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന ഉന്നത തലത്തിൻ്റെതാണ് ആവശ്യമെങ്കിൽ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് നടക്കും. അപ്പോൾ ഒരു തടസ്സവും ഇല്ല, ബുദ്ധിമുട്ടും ഇല്ല. സാധാരണക്കാരായ മനുഷ്യർക്ക് ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അപകടമോ ഉണ്ടായാലോ ഉദ്യോഗസ്ഥർക്ക് വരാത്ത ശുഷ്കാന്തിയും ആത്മാർത്ഥതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 140 നിയോജക മണ്ഡലങ്ങളിലും ഇറങ്ങിച്ചെന്ന് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ യഥാർത്ഥ ജീവിതമാണെങ്കിൽ നിങ്ങൾ പോകുന്ന വഴികൾ മാത്രം സുഗമമാക്കി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ആ യഥാർത്ഥ കേരളമായിരിക്കില്ല, യഥാർത്ഥ ജീവിതങ്ങളായിരിക്കില്ല. KB ഗണേഷ് കുമാർ MLA നവകേരള സദസ്സിനായി ഒരുക്കിയ ബസ്സിനെ കുറിച്ച് പറയുന്നത് കേട്ടു. ആ ബസ് അത്ര ആഡംബരമൊന്നുമല്ല, ആകെയുള്ളത് ഒരു ടോയ്ലറ്റ് സൗകര്യം മാത്രമാണെന്ന്. 3 വനിതാ മന്ത്രിമാരുള്ള ബസ്സിൽ ഒരു ടോയ്ലറ്റ് സൗകര്യമുള്ളത് അത്ര ആഡംബരമൊന്നുമല്ല. കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളും സ്ത്രീകളും യുവതികളും ഒക്കെ KSRTCയിൽ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ എത്ര വെയിലാണെങ്കിലും എത്ര ദാഹിച്ചാലും വളരെ കുറച്ച് വെള്ളം കുടിക്കും. കാരണം നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല. ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റുകളുടെ കാര്യമാണെങ്കിൽ വൃത്തിയില്ല, സുരക്ഷയില്ല. പിന്നെ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നിർത്തിയാലായി. അപ്പോഴാണ് ഈ 3 വനിതാ മന്ത്രിമാരുള്ളതിന്റെ ന്യായം നിങ്ങൾ പറയുന്നത്. മന്ത്രിമാരായ ഈ 3 വനിതകൾ മാത്രമല്ല കേരളത്തിലുള്ളത്. ഇവിടെ കോടിക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. അവരെ കാണാൻ വരുമ്പോൾ നിങ്ങളുടെ വഴികൾ സുഗമമാക്കി വരരുത്. ഇവിടുത്തെ സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന ജീവിത സൗകര്യങ്ങളിൽ നിങ്ങൾ വരൂ. എന്നാലേ ഇവിടുത്തെ സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ. ഒരു കാര്യം ഓർമ്മിച്ചാൽ നന്ന്, നിങ്ങൾക്ക് നികുതി പണം ഉണ്ടാക്കി തരാൻ വേണ്ടി മാത്രമുള്ള ഉപകരണങ്ങളല്ല ജനങ്ങൾ.